പ്രിയമുള്ളവരെ, കാവ്യം 37 ഇന്ന് സാജോ പനയംകോട് രചിച്ച രതിയുടെ ജംഗ്ഷനിൽ ഒരു പെൺകുട്ടി എന്ന കവിതയാണ് അവതരിപ്പിക്കുന്നത്. കവിത രതിയുടെ ജംഗ്ഷനിൽ ഒരു പെൺകുട്ടി. മുഴുവൻ പ്രിയ സുഹൃത്തുക്കൾക്കും ഈ കവിതയിലേക്ക് സ്വാഗതം. മൃഗങ്ങളേറെയും മനുഷ്യർ കുറവുമുള്ള ഒരു രാജ്യത്തിലെ ഒരു നഗരത്തിൻ്റെ കുറേ മസിലുകൾ ചേരുന്ന ജംഗ്ഷനിലാണ് ആ സുന്ദരി പതുവായി നടക്കാനിറങ്ങുന്നതും ഒരു ചതവിൽ സിഗ്നൽ ലൈറ്റുകൾക്ക് ഇപ്പുറമിട റോഡിൽ ബ്രേക്കിംഗ് ന്യൂസുകൾ വിൽക്കുന്ന കടയ്ക്കടുത്ത് കടുപ്പത്തിൽ ചായ കുടിച്ച് സിഗരറ്റ് വലിച്ചു നിൽക്കുന്നതും. മൃഗങ്ങളേറെയും മനുഷ്യർ കുറവുമുള്ള ഒരു രാജ്യത്തിലെ ഒരു നഗരത്തിൻ്റെ കുറേ മസിലുകൾ ചേരുന്ന ജംഗ്ഷനിലാണ് ആ സുന്ദരി പതിവായി നടക്കാനിറങ്ങുന്നതും ഒരു ചതവിൽ സിഗ്നൽ ലൈറ്റുകൾക്ക് ഇപ്പുറമിട റോഡിൽ ബ്രേക്കിംഗ് ന്യൂസുകൾ വിൽക്കുന്ന കടയ്ക്കടുത്ത് കടുപ്പത്തിൽ ചായ കുടിച്ച് സിഗരറ്റ് വലിച്ചു നിൽക്കുന്നതും. പതുക്കെ രാത്രി ഇഴഞ്ഞു വരും, മസിലുകൾ പെരുക്കും, കാമം പൂത്തതുപോൽ ലൈറ്റുകൾ, വാഹനങ്ങൾ ഒച്ച വച്ച് തലങ്ങും വിലങ്ങും കോലാഹലമുണ്ടാക്കും. അവളോ പുകവട്ടത്തിൽ ചതുരത്തിൽ ഊതിയൂതിയൊരു ഭൂതകാല വേദനയുടെ റീലുകൾ കത്തിച്ചെടുക്കും. മുലയിലോ ചന്തിയിലോ കടിക്കാൻ ആരേലും പല്ലെടുത്താൽ അവളൊരു നാട്ടിലിറങ്ങിയ വീട്ടുപുലി. പതുക്കെ രാത്രി ഇഴഞ്ഞു വരും, മസിലുകൾ പെരുക്കും, കാമം പൂത്തതുപോൽ ലൈറ്റുകൾ, വാഹനങ്ങൾ ഒച്ചവെച്ച് തലങ്ങും വിലങ്ങും കോലാഹലമുണ്ടാക്കും. അവളോ പുകവട്ടത്തിൽ ചതുരത്തിൽ ഊതിയൂതിയൊരു ഭൂതകാല വേദനയുടെ റീലുകൾ കത്തിച്ചെടുക്കും. മുലയിലോ ചന്തിയിലോ കടിക്കാൻ ആരേലും പല്ലെടുത്താൽ അവളൊരു നാട്ടിലിറങ്ങിയ വീട്ടുപുലി. ശരിക്കും അവൾക്കൊരു വീടില്ല, കാറുണ്ട് വേഗത്തിലോടുന്നത്. അതിലാണുറക്കവും തുണിക്കച്ചോടവും. തുണിയെന്നു വച്ചാൽ മൃഗങ്ങൾക്കുള്ളതാണ്. പ്രതിഫലമായവൾക്കവർ ഇറച്ചി കൊടുക്കാറുമുണ്ട്. കുറച്ചു തിന്നും ബാക്കി ശരീരത്തിലൊട്ടിക്കും. അങ്ങനെയാണിവൾക്കിത്ര കാട്. ശരിക്കും അവൾക്കൊരു വീടില്ല, കാറുണ്ട് വേഗത്തിലോടുന്നത്. അതിലാണുറക്കവും തുണിക്കച്ചോടവും. തുണിയെന്ന് വച്ചാൽ മൃഗങ്ങൾക്കുള്ളതാണ്. പ്രതിഫലമായവൾക്കവർ ഇറച്ചി കൊടുക്കാറുമുണ്ട്. കുറച്ചു തിന്നും ബാക്കി ശരീരത്തിലൊട്ടിക്കും. അങ്ങനെയാണിവൾക്കിത്ര കാട്. സൂര്യൻ നഗരത്തിലിടയ്ക്കിടെ മിന്നിമായും. ചെറു കഷ്ണങ്ങളായിരുട്ടിൽ രതി പതയും. തുണ്ടുവെട്ടം തലചരിഞ്ഞു നോക്കവേ കുനിഞ്ഞു നിൽക്കുന്നവർ, കുത്തിയിരിക്കുന്നവർ, കാലു കവച്ചവർ എല്ലാം എഴുന്നേറ്റൊന്നുമറിയാത്തവരാകും. മുദ്രാവാക്യം വിളിച്ചും ബേക്കറിയിൽ കേക്കിൻ്റെ ജാതി നോക്കിയും ലോട്ടറി എടുത്തും ബാറിൽ കുടിച്ചു പേപിടിച്ചും ബീഫ് തിന്നും. സൂര്യൻ നഗരത്തിലിടയ്ക്കിടെ മിന്നിമായും. ചെറു കഷ്ണങ്ങളായിരുട്ടിൽ രതി പതയും. തുണ്ടുവെട്ടം തലചരിഞ്ഞു നോക്കവേ കുനിഞ്ഞു നിൽക്കുന്നവർ, കുത്തിയിരിക്കുന്നവർ, കാലു കവച്ചവർ എല്ലാം എഴുന്നേറ്റൊന്നുമറിയാത്തവരാകും. മുദ്രാവാക്യം വിളിച്ചും ബേക്കറിയിൽ
ബേക്കറിയിൽ കേക്കിൻ്റെ ജാതി നോക്കിയും ലോട്ടറി എടുത്തും ബാറിൽ കുടിച്ചു പേ പിടിച്ചും ബീഫ് തിന്നും. ബസ്സിൽ നുഴഞ്ഞു കയറിയും ചായ സ്ട്രീറ്റിൽ കട്ടൻ കുടിച്ചയാളുടെ മുണ്ട് പൊക്കി മതമറിഞ്ഞും സിനിമാ തിയേറ്റർ ക്യൂവിലുമെല്ലാം തള്ളി സ്ക്രീൻ കത്തിച്ച് അഭിനയിക്കാനിറങ്ങി. കൊള്ളാവുന്നവരായി നോക്കും പരസ്പരമറിഞ്ഞുമറിയാതെയും. സ്വർഗത്തിലെത്തിക്കാമെന്ന് തോളിൽ തട്ടി സമാധാനിപ്പിച്ച് പല പല ആയുധങ്ങൾ എടുക്കുന്ന ദൈവങ്ങളുമൊപ്പം. ബസ്സിൽ നുഴഞ്ഞു കയറിയും ചായ സ്ട്രീറ്റിൽ കട്ടൻ കുടിച്ചയാളുടെ മുണ്ട് പൊക്കി മതമറിഞ്ഞും സിനിമാ തിയേറ്റർ ക്യൂവിലുമെല്ലാം തള്ളി സ്ക്രീൻ കത്തിച്ച് അഭിനയിക്കാനിറങ്ങി. കൊള്ളാവുന്നവരായി നോക്കും പരസ്പരമറിഞ്ഞുമറിയാതെയും. സ്വർഗത്തിലെത്തിക്കാമെന്ന് തോളിൽ തട്ടി സമാധാനിപ്പിച്ച് പല പല ആയുധങ്ങൾ എടുക്കുന്ന ദൈവങ്ങളുമൊപ്പം. വലിയ കത്തികളും അത് വെട്ടിയെടുത്ത ശരീരങ്ങളും കൊണ്ട് പണിത ആ പാലത്തിൽ നിന്നവൾ റെയിൽപാത കാണും. കത്തുന്ന ഒരു ചുവന്ന പന്ത് ആരും മറക്കാതെ അവിടെ വെച്ചതുപോലെ. വലിയ കത്തികളും അത് വെട്ടിയെടുത്ത ശരീരങ്ങളും കൊണ്ട് പണിത ആ പാലത്തിൽ നിന്നവൾ റെയിൽപാത കാണും. കത്തുന്ന ഒരു ചുവന്ന പന്ത് ആരും മറക്കാതെ അവിടെ വെച്ചതുപോലെ. പരസ്പരം വിരലൂറി രമിച്ച് ആത്മഹത്യാ വാട്സാപ്പ് ഗ്രൂപ്പിലെ ചിലരെല്ലാം എടുത്ത ട്രെയിൻ കാത്ത് പാളങ്ങളിലിരിക്കുന്നതും കാണാം. പിച്ചിച്ചീന്തിയ പെണ്ണങ്ങളാണധികവും. അവൾ ചിരിക്കും. പരസ്പരം വിരലൂറി രമിച്ച് ആത്മഹത്യാ വാട്സാപ്പ് ഗ്രൂപ്പിലെ ചിലരെല്ലാം അടുത്ത ട്രെയിൻ കാത്ത് പാളങ്ങളിലിരിക്കുന്നതും കാണാം. പിച്ചിച്ചീന്തിയ പെണ്ണങ്ങളാണധികവും. അവൾ ചിരിക്കും. ആ കൈവീശിക്കാണിക്കും. ആ പാളത്തിൽ വരേണ്ട. ആ തേരട്ടയെ അവൾ ഹൈ ഹീൽഡ് ചെരുപ്പാൽ ഞെരിച്ചിരുന്നല്ലോ. ഈ പെണ്ണിനെ പെണ്ണ് എന്നാണെല്ലാവരും വിളിച്ചതത്രേ. അവൾ തൻ്റെ കൊടും മരച്ചില്ലയിലെ ഗുഹയിലെ നിറവെളിച്ചത്തിൻ്റെ ഹാളിൽ കാടോളം വളർന്ന ഒരിലയാണെന്ന് ആരും അറിഞ്ഞില്ല. ആ ചായക്കടക്കാരൻ പോലും. അവളുടെ ചുവന്ന കാറും അത് പുതച്ചുറങ്ങുന്ന കമ്പിളിയും അന്ന് ആരോ കത്തിച്ചു കളഞ്ഞു. കൈവീശിക്കാണിക്കും. ആ പാളത്തിൽ വരേണ്ട. ആ തേരട്ടയെ അവൾ ഹൈ ഹീൽഡ് ചെരുപ്പാൽ ഞെരിച്ചിരുന്നല്ലോ. ഈ പെണ്ണിനെ പെണ്ണ് എന്നാണെല്ലാവരും വിളിച്ചതത്രേ. അവൾ തൻ്റെ കൊടും മരച്ചില്ലയിലെ ഗുഹയിലെ നിറവെളിച്ചത്തിൻ്റെ ഹാളിൽ കാടോളം വളർന്ന ഒരിലയാണെന്ന് ആരും അറിഞ്ഞില്ല. ആ ചായക്കടക്കാരൻ പോലും. അവളുടെ ചുവന്ന കാറും അത് പുതച്ചുറങ്ങുന്ന കമ്പിളിയും അന്ന് ആരോ കത്തിച്ചു കളഞ്ഞു. പെൺപുലിയെ പിടിക്കാൻ അവർ വച്ച ഇരുമ്പിൻ കൂട് നാണക്കേട് പോലെ തുരുമ്പിക്കുന്നതും കണ്ട് അവൾ അതുവഴി നടനമാടുന്നുണ്ട്. നഖം കൂർപ്പിച്ച് തേറ്റമിനുക്കി ഒരു ചുവട് പിന്നിലേക്ക് വച്ച് കുതിക്കാൻ നിൽക്കുന്നുണ്ട്. പെൺപുലിയെ പിടിക്കാൻ അവർ വച്ച ഇരുമ്പിൻ കൂട് നാണക്കേട് പോലെ തുരുമ്പിക്കുന്നതും കണ്ട് അവൾ അതുവഴി നടനമാടുന്നുണ്ട്. നഖം കൂർപ്പിച്ച് തേറ്റമിനുക്കി ഒരു ചുവട് പിന്നിലേക്ക് വച്ച് കുതിക്കാൻ നിൽക്കുന്നുണ്ട്.
നഖം കൂർപ്പിച്ച് തേറ്റമിനുക്കി ഒരു ചുവട് പിന്നിലേക്ക് വച്ച് കുതിക്കാൻ നിൽക്കുന്നുണ്ട്, കുതിക്കാൻ നിൽക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കവിത ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കവിത ആസ്വദിച്ച മുഴുവൻ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, ഹൃദയാഭിവാദ്യങ്ങൾ.